إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم.
لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهنا أنت مقصودنا ورضاك مطلوبنا. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه وحق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. تقبل الله സ്വീകരിക്കട്ടെ. അല്ലാഹു അർഹമായ പ്രതിഫലം നമുക്കെല്ലാം നൽകട്ടെ. ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ സഹോദരീ സഹോദരന്മാരും അല്ലാഹുവേ, ചെറിയ മക്കൾ ഉൾപ്പെടെയുള്ളവർ അല്ലാഹ് എല്ലാവിധ സന്തോഷങ്ങളും അവർക്കും ഞങ്ങൾക്കും നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മാനസിക പ്രയാസങ്ങളൊക്കെ മാറ്റിത്തന്ന് ഞങ്ങൾക്ക് ധാരാളം മാനസികമായ സന്തോഷങ്ങൾ ജീവിതത്തിൽ നൽകി ഞങ്ങളെ സന്തോഷിപ്പിക്കണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ ദുആ വസിയ്യത്തുകൾ അറിയിച്ചിട്ടുണ്ട്. അല്ലാഹു ജല്ല സുബ്ഹാനഹു വ തആല നാഥനായ അല്ലാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർണ്ണമായും സഫലീകരിച്ചു കൊടുക്കുമാറാകട്ടെ. പ്രയാസങ്ങൾ അല്ലാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. വിഷമങ്ങൾ അല്ലാഹു ദൂരീകരിച്ചു കൊടുത്ത് സന്തോഷങ്ങൾ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകളാണ് ദുആ ചെയ്യാൻ വസിയ്യത്തുകൾ അറിയിക്കുന്നത്. അതിനെല്ലാം ഞാൻ പരമാവധി മറുപടി കൊടുക്കാറുണ്ട്. ചിലപ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് പറ്റാതെ പോകുന്ന ചില സമയങ്ങളിൽ മാത്രം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ വസിയ്യത്തുകൾ ഇൻഷാ അല്ലാഹ് അറിയിച്ചു കൊള്ളണം. കമന്റ് ബോക്സിൽ അറിയിക്കലാണ് ഏറ്റവും നല്ലത്. അതല്ല എങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ കൈമാറിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വാട്സപ്പ് നമ്പറിൽ ദുആ വസിയ്യത്തുകൾ പറയണം. അല്ലാത്തവർ ഇൻഷാ അല്ലാഹ് അത് രണ്ടിനും ഈ രണ്ട് കാര്യത്തിലും ഈ ഒരു ഉപാധികൾ ഈ രീതിയിലൂടെ നമ്മുടെ വസിയ്യത്തുകൾ അറിയിക്കാൻ എല്ലാവരും ശ്രമിക്കണം. അല്ലാഹു ജല്ല സുബ്ഹാനഹു വ തആല ദുആ വസിയ്യത്തുകൾ അറിയിച്ചവർ ആരെല്ലാം എന്തെല്ലാം ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അല്ലാഹു തആല അവരുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുത്ത് സന്തോഷങ്ങൾ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഇന്നലെ പ്രത്യേകം ധാരാളം ആളുകൾ ദുആ ചെയ്യാൻ വസിയ്യത്തുകൾ അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തണേ എന്ന് പറഞ്ഞവരുണ്ട്. ഒരുപാട് ആളുകൾ ഉസ്താദേ ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞവരുണ്ട്. നല്ല മക്കളാവാൻ, നല്ല ജോലി ലഭിക്കാൻ ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്. ഹലാലായ മുറാദുകൾ ഹാസിലാക്കാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്. എല്ലാ പ്രയാസങ്ങളും മാറാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. മോനിക്ക് നല്ല ഖൈറായ ജോലി കിട്ടാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. മരുമോന്റെ മുറിവ് മാറാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. ഞങ്ങളുടെ അയൽവാസിക്ക് നല്ല സ്വഭാവം കൊടുക്കാനും അവന്റെ ഭാര്യക്കും കുട്ടികൾക്കും നല്ല പെരുമാറ്റമാവാനും ഞങ്ങൾ ഉപദ്രവിക്കാൻ തോന്നരുത്. അവൻ അങ്ങനെ തുടങ്ങിയിട്ട് അയൽവാസികളുടെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അതുപോലെ ദുആ ചെയ്യാൻ ഉസ്താദേ ദുആ ചെയ്യുക എന്ന് പറഞ്ഞവരുണ്ട്. സലാമുകൾ പറഞ്ഞവരുണ്ട്. അൽഹംദുലില്ലാ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ തമ്പുരാനേ പടച്ച റബ്ബേ, ഇവിടെ പറഞ്ഞ ആവശ്യങ്ങൾ നീ അറിയുന്നവനാണ് റബ്ബേ. പൂർണ്ണമായും സാധിപ്പിച്ചു കൊടുത്തവർക്ക് സന്തോഷങ്ങൾ നൽകു റബ്ബേ. വിഷമങ്ങൾ മാറ്റിക്കൊടുക്കല്ല. ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുത്തു സന്തോഷിപ്പിക്കണേ അല്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق
ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. അർഹമ റഹീമീനായ അല്ലാഹ്, ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്, സഹായിക്കണേ അല്ലാഹ്, വിഷമിപ്പിക്കല്ല റഹ്മാനേ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടവർക്കും ഞങ്ങൾക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. അവരുടെ ഖബറുകളെ വിശാലമാക്കണേ അല്ലാഹ്, സ്വർഗീയാരാമമാക്കണേ അല്ലാഹ്, മണ്ണറ മണിയറയാക്കണേ അല്ലാഹ്, നരകം നിഷിദ്ധമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ വീടുകളിലും ഖൈറും ബറക്കത്തും അഭിവൃദ്ധികളും നൽകണേ അല്ലാഹ്, ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാഹ്, പ്രയാസങ്ങളും ദോഷങ്ങളും ഒക്കെ തട്ടി നീക്കണേ അല്ലാഹ്, ബുദ്ധിമുട്ടുകളെ ദുഃഖങ്ങളൊക്കെ നീ ദൂരീകരിച്ചു കൊടുക്കണേ അല്ലാഹ്. കണ്ണീറുകാരുടെ കണ്ണീറുകളും സാഹിരീങ്ങളുടെ സിഹറും ആയിനീങ്ങളുടെ ഐനും ളാലിമീങ്ങളുടെ ദുൽമും മാക്കിരീങ്ങളുടെ മക്റും ഹസദീങ്ങളുടെ ഹസദും എല്ലാ ശർറിൽ നിന്നും അവർക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ഭവനങ്ങൾക്കും നീ രക്ഷ നൽകണേ റബ്ബേ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് 100 കൂട്ടം ആവശ്യങ്ങൾ അവരുടെ ഖൽബുകളിൽ ഉണ്ട് റബ്ബേ, നീ പൂർത്തീകരിച്ചു കൊടുക്ക് റബ്ബേ. മക്കളില്ലാത്തവർക്ക് സ്വലീഹീങ്ങളായ മക്കളെ കൊടുക്ക്, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാഹ്, തൊഴിലില്ലാത്തവർക്ക് അനുയോജ്യമായ തൊഴിലുകൾ പ്രദാനം ചെയ്യണേ അല്ലാഹ്. വിവാഹപ്രായമെത്തി നിൽക്കുന്നവരുണ്ട്, അനുയോജ്യരായ ഇണകളെ എത്രയും പെട്ടെന്ന് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മക്കൾക്ക് ഖൈറായ ജോലികൾ നൽകണേ അല്ലാഹ്, ഭർത്താക്കന്മാർക്ക് ഖൈറായ തൊഴിലുകൾ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, തടസ്സങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്, വിഷമങ്ങൾ മാറ്റണേ അല്ലാഹ്, സന്തോഷങ്ങൾ കൊടുക്കണേ അല്ലാഹ്. പലരും രോഗികളുണ്ട് റബ്ബേ, രോഗങ്ങൾ തരുന്നവൻ നീയാണല്ലാഹ്, അപൂർണമായ ശിഫാ നൽകണേ അല്ലാഹ്, കാമിലായ ശമനം നൽകണേ അല്ലാഹ്. മാരകമായ രോഗങ്ങൾ നൽകല്ല റബ്ബേ, ക്യാൻസർ നൽകല്ല, ട്യൂമർ നൽകല്ല, ബ്ലോക്ക് നൽകല്ല, അറ്റാക്ക് നൽകല്ല അല്ലാഹുവേ. പടച്ച തമ്പുരാനെ, ഡിസ്കിന് തേയ്മാനം നൽകല്ല, മുട്ടിന് തേയ്മാനം നൽകല്ല റഹ്മാനേ. പടച്ച തമ്പുരാനെ, എല്ലാവിധ രോഗങ്ങളിൽ നിന്നും പെട്ടെന്ന് മോചനങ്ങൾ നൽകണേ തമ്പുരാനെ. ആത്മീയമായ ഞങ്ങളുടെ ഈ മജ്ലിസിലൂടെ ഞങ്ങൾക്ക് മോചനം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, ദുർമരണങ്ങൾ റഹ്മാനെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. അപകടങ്ങൾ, അത്യാഹിതങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്, ആപത്ത് മുസീബത്തുകളെ തൊട്ട് കാക്കണേ അല്ലാഹ്, ദുരിതങ്ങൾ ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്, പ്രകൃതിക്ഷോഭങ്ങൾ പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഭൂമി കുലുക്കങ്ങൾ, ഭൂചലനങ്ങൾ അല്ലാഹുവേ, കാലവിപത്തുകളെ തൊട്ട് കാത്തുരക്ഷിക്കണേ അല്ലാഹ്. പ്രയാസപ്പെടുത്തല്ല റബ്ബേ, സന്തോഷങ്ങൾ നൽകണേ അല്ലാഹ്. ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ധാരാളം നന്മകൾ ചെയ്തു വെച്ച് മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് പൊന്നാര നബിത്തങ്ങളെ ഒന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കാണിച്ചു തരണേ അല്ലാഹ്. ആ നബിത്തങ്ങളുടെ ജിവാറിലെത്തിക്കണേ അല്ലാഹ്. മഖബൂലും മബ്റൂറും മർദിയുമായ ഹജ്ജ് ഉംറ സിയാറത്ത് ചെയ്യാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, മജ്ലിസിൽ ഏതൊരാൾ ഏതുദ്ദേശം വെച്ചുകൊണ്ട് പങ്കെടുത്തിട്ടുണ്ട്, ആ ഉദ്ദേശം സഫലീകരിക്കണേ അല്ലാഹ്. آمين برحمتك يا أرحم الراحمين. الحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد والآل أهل البيت سلم.